ഹലോ പീപ്പിൾ. അപ്പം ഞാനിന്ന് എനിക്ക് റാമ്പിലോട്ട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു ഫോർ സം റാൻഡം ട്രിക്സ്. അതിനു വേണ്ടി പോയപ്പം എടുത്തൊരു വീഡിയോ ആണ്. എൻ്റെ ഒരു കോൺസെപ്റ്റിൽ കുറേ എയർക്രാഫ്റ്റൊക്കെ കാണാൻ പറ്റും, ഫോട്ടോസ് എടുക്കാം എന്നൊക്കെ വിചാരിച്ചെങ്കിലും ഞാൻ പോയ ടൈം ആഫ്റ്റർനൂൺ ആയതുകൊണ്ട് തന്നെ അധികം എയർക്രാഫ്റ്റ്സ് ഒന്നും പാക്ഡ് അല്ലായിരുന്നു. പിന്നെ കുറച്ച് അറൈവൽസും കുറച്ച് ഡിപ്പാർച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി കുറച്ച് നേരം റാമ്പിലിരുന്നു. എനിക്ക് ചെക്കുള്ള ഫ്ലൈറ്റ് ലാൻഡായിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാനിങ്ങനെ റാം സൈഡിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. ആ ഫ്ലൈറ്റ്, ഈ ഫ്ലൈറ്റിലാണ് എനിക്കിന്ന് റാൻഡം ചെക്കുള്ളത്. അപ്പം ഞാൻ അത് കറക്റ്റ് ബേയിലോട്ട് വന്ന് പാക്കാവാൻ വേണ്ടി വെയിറ്റ് ആവുമായിരുന്നു. അങ്ങനെ വന്നു. എൻ്റെ ചെക്സിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. അധികം ഒന്നും എനിക്കിവിടെ കാണിക്കാൻ പാടില്ല, വിച്ച് ഐ എം നോട്ട് ഓതറൈസ് ടു ഡു. പിന്നെ ഞാൻ എയർക്രാഫ്റ്റിൻ്റെ ഫ്യൂവലിംഗ് കാണിച്ചു തരാം. ദിസ് ഈസ് ഹൗ ദ എയർക്രാഫ്റ്റ് ഫ്യൂവലിംഗ് ഹാപ്പൻസ്. ഇങ്ങനെയാണ് വിങ്സ് ത്രൂ ആണ് നമുക്ക് എയർക്രാഫ്റ്റിൻ്റെ ഫ്യൂവലിംഗ് നടക്കുക. പിന്നെ ഞാൻ കുറച്ച് ATR ഫ്ലൈറ്റ് സ്പോട്ട് ചെയ്തു. ഇങ്ങനെ വലിയ എയർക്രാഫ്റ്റിനിടയിലൂടെ ഇങ്ങനെ ATR പോകുന്ന കാണാൻ നല്ല രസമാണ്. ദെൻ ഫൈനലി ഒരു ഇൻ്റർനാഷണൽ എയർപ്ലെയിൻ ഞാൻ കണ്ടു. എനിക്ക് ഖത്തറിൻ്റെയും എമിറേറ്റ്സിൻ്റെയൊക്കെ ഫ്ലൈറ്റ്സ് സ്പോട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ദെൻ ഐ വെൻറ്റ് ബാക്ക്. ബൈ ബൈ.